മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന കിരീടവും ചെങ്കോലുമുള്ള ഒരേയൊരു നാട്ടുരാജാവ്. മീശ വിരിച്ച് മുണ്ടുമടക്കി നരനായി, നാട്ടുരാജാവായി, നരസിംഹമായി, രാവണപ്രഭുവായി മലയാളികളുടെ മനസ്സദ്ദേഹം കവർന്നു. തോളചരിച്ച് ചെറുപുഞ്ചിരിയുമായി മലയാള സിനിമയുടെ അധിപനായി, ഒരേയൊരു ലൂസിഫറും എമ്പുരാനും രാജാവിൻ്റെ മകനുമായി, ഒപ്പത്തിനൊപ്പം നിന്ന് പ്രിൻസായി, ടി.പി. ബാലഗോപാലനായി, രസതന്ത്ര പെരിച്ചാഴിയായി, കൂടപ്പറപ്പുകളുടെ ബിഗ് ബ്രദറായി, മോൺസ്റ്ററായി, സന്മനസ്സുള്ളവർക്ക് സമാധാനമായി, സുഗമോദേവിയിലൂടെ താളവട്ടമായി, അഭിനയത്തിൻ്റെ സർവകലാശാലയായി, 20-ാം നൂറ്റാണ്ടിലെ സാഗർ ഇലിയാസ് ജാക്കിയായി, ഭൂമിയിലെ രാജാക്കന്മാർക്കൊപ്പം വഴിയോരക്കാഴ്ചകൾ കണ്ട് തൂവാനത്തുമ്പികളായി നാടോടിക്കാറ്റും പട്ടണപ്രവേശനവും അക്കരെ അക്കരെയും പിന്നെ നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പുകളൊരുക്കി ഉസ്താദുമായി, എന്നും എപ്പോഴും കിലുക്കത്തിലൂടെ ആറാടി വരവേൽപ്പിൽ ഇന്ദ്രജാലം തീർത്ത് അങ്കിൾ ബണ്ണായി, അപ്പുവായി, അഭിമന്യുവായി, രാജശില്പിയായി, സതയം നാടോടിയായി, യോദ്ധാവായി, ദശരഥം തീർത്ത് മണിച്ചിത്രത്താഴിൽ മാന്ത്രികനായി, വർണ്ണപ്പകട്ട് തീർത്ത് അഗ്നിദേവന്റെ പിൻഗാമിയായി, മിന്നാരം പോലെ ഗുരുവായി, 6-ാം തമ്പുരാനായി, ആർക്കും തകർക്കത്ത സ്ഫടികമായി, ബറോസിനായി അയാൾ കഥയെഴുതി. പ്രജകളുടെ ഉന്നതങ്ങളിൽ ഒന്നാമനായി, ചതുരംഗക്കളിയിലെ നരനായി, വടക്കുംനാഥനായി, ഉടയോനായി, മഹാസമുദ്രങ്ങളുടെ അലീഭായിയായി, വിദ്യാർത്ഥികളുടെ കോളേജ് കുമാരനായി, ബാലേട്ടനായി, കുരുക്ഷേത്രയിൽ മാടമ്പിയായി, ഉദയനാണ് താരവുമായി, സ്നേഹവീടിനെ പ്രണയിച്ച് ഒരു മരുഭൂമിക്കഥയിലെ മിസ്റ്റർ ഫ്രോഡായി, ഗ്രാൻഡ് മാസ്റ്ററായി, പുലിമുരുകനായി, വില്ലനായി, ഒടിയനായി, നേരിനൊപ്പം മലയക്കോട്ടെ വാലിബനായി, കുട്ടികളുടെ ബ്രോഡ് ആടിയുമായി, എതിരാളികൾക്ക് അവൻ ലൂസിഫറും എമ്പുരാനുമായി, ദൃശ്യവിസ്മയങ്ങളിലൂടെ എന്നും എപ്പോഴും ഹൃദയപൂർവ്വം മലയാളത്തിൻ്റെ സ്വന്തം മോഹൻലാൽ തുടരും.